ഇവിടെ തൃപ്പറപ്പ് ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഉള്ള അവിടെ അതിനപ്പുറം ഒരു ഡാമാണ്, മിനി ഡാമാണ്. അവിടെ നിന്നുള്ള വെള്ളം വെൻ ഇറ്റ് ഈസ് ഓപ്പൺ ചിതറാൽ ക്ഷേത്രത്തിൽ നിന്ന് നടന്നിറങ്ങി ഞങ്ങളുടെ വണ്ടിയിൽ കയറി. അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഈസ് Thripparappu Waterfalls. It's about 10 kilometers from Chitral Jain Temple. And അവിടേക്കുള്ള യാത്രയാണ്. അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാൻ. Once again, welcome back to my channel, Movie Travel Info. This is Vijay Urgis with you. Now, right now, we are at Thripparappu Waterfalls. This Thirparappu Waterfall is just 10 kilometers away from the Chitral Jain Temple, and on the way from Chitral towards Ponmudi side, it's just after 10 kilometers. The garden is quite beautiful. You can see the waterfalls. There is a water, and from there it is flowing down. And separate bathing area there is for female and male area. Male and female separate area is there, and a beautiful garden as well. ഈ തൃപ്പരപ്പിൽ എൻട്രി ഫീസ് ആയിട്ട് we paid rupees 5 per person we paid 5 rupees, and also we had to pay for the car park 40 rupees. So that is the end total cost expenses over here. And this is a beautiful waterfalls, good for a nice bath. അപ്പോൾ ഞങ്ങളും ചെറുതായിട്ട് കുളിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ കൂടെയുള്ള കാഴ്ചകളും കാണാം. മനോഹരമായ സ്ഥലമാണ്, നല്ല രസമുണ്ട്. കാണിക്കാം. അവിടേക്ക് നമ്മളിപ്പോൾ പോവാണ്. അവിടെ നടന്ന് കാണാം. ഇവിടെ തൃപ്പറപ്പ് ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഉള്ള അതിനപ്പുറം ഒരു ഡാമാണ്, മിനി ഡാമാണ്. അവിടെ നിന്നുള്ള വെള്ളം വെൻ ഇറ്റ് ഈസ് ഓപ്പൺ, ആ വെള്ളം ഒഴുകി ഈ പരപ്പിൽ കൂടെ വന്ന് ഇവിടെ കുറേ കിടന്നിട്ട് അവിടുന്ന് ഒഴുകി താഴെ വീണതാണ്. So that is the whole area, and it's such beautiful place.
ശിവൻ്റെ അമ്പലത്തിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു മണ്ഡപമുണ്ട്. തൃപ്പരപ്പ് മണ്ഡപമാണിത്. ഇത് ഈ ശിവൻ അമ്പലത്തിൻ്റെ ശിവക്ഷേത്രത്തിൻ്റെ മണ്ഡപമാണിത്. അതിൻ്റെ തൂണുകളെല്ലാം വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ. മനോഹരമായ നേച്ചർ, ബ്യൂട്ടിഫുൾ. വർഷങ്ങളായി വെള്ളം ഒഴുകി അതിനകത്ത് രൂപപ്പെട്ടിരിക്കുന്ന ഒരു കുഴിയാണത്. ഒരു കിണർ പോലെ ഉണ്ടെന്ന്. കിണർ പോലല്ല, എന്നാലും ഭയങ്കര വലിപ്പത്തിലുള്ള ഒരു കുഴിയാണ്, ആഴമുണ്ട്. So crystal clear water in this pond. This can be more attractive only during the rainy season. It will be much beautiful. Right now in this weather, it's summer now, it's not that sort of good. Anyway, the scenery is still good. I'm just taking you through around all these areas. ഞാനിപ്പോൾ നടക്കുന്നത് തൃപ്പരപ്പ് വാട്ടർഫോൾസിൻ്റെ മുകളിലുള്ള ഏരിയയിൽ കൂടിയാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. വെള്ളച്ചാട്ടം അവിടെ വാട്ടർഫോൾസ് ഉണ്ടാക്കിയിരിക്കുന്ന ആ വാട്ടർഫോൾസിൻ്റെ താഴെ വെള്ളം വീഴുന്നതിന് മുമ്പ് സ്റ്റേ ചെയ്യുന്ന ഏരിയ ആണ് ഇവിടെ. വളരെ മനോഹരം. ഇവിടെ ഒരു മണ്ഡപമുണ്ട്. മണ്ഡപം നേരത്തെ നമ്മൾ കണ്ടതാണ്. അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രത്തിൻ്റെ മണ്ഡപത്തിന് മുന്നിൽ കൂടെ നമ്മൾ വന്ന്, ഇത് മുഴുവൻ പാറയാണ്. ഈ പാറയ്ക്കകത്തൂടെയാണ് നമ്മൾ നടക്കേണ്ടത്. These all are big holes formed inside the rock due to the waterfalls, flow of the force of the water. വളരെ മനോഹരമായ ഒരു ഏരിയ ആണ് തൃപ്പരപ്പ് വാട്ടർഫോൾസ്. പക്ഷേ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല അവർ. പക്ഷേ താഴെ നല്ലൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ, ഒരു സ്വിമ്മിംഗ് പൂള് പോലെ ഉണ്ട്. അങ്ങനെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, പക്ഷേ പോരാ. എ വെരി ബ്യൂട്ടിഫുൾ പ്ലേസ് Thirparappu, but not at all maintained clean. So it's good for some photos only. Not sharing the negative observations, but the nature, everything, the beauty of the nature is good, but that is not maintained properly and not clean. That's very sad and disappointing.
തൃപ്പരപ്പ് വാട്ടർഫോൾസിൻ്റെ കാർ പാർക്ക് ഏരിയയാണിത്. കുറേയേറെ ഷോപ്സും അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട് ഇവിടെ. തൃപ്പരപ്പിൽ നിന്ന് നെയ്യാർ ഡാമിലേക്ക് ഉള്ള വഴി, ആ യാത്രയിൽ ഉള്ള ഒരു മനോഹര സീനറിയുടെ കാഴ്ചയാണ്. അത് നിങ്ങൾക്കായി കാണിക്കാം. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ശകലം കപ്പയും മീനും കറിയൊക്കെ അടിക്കാൻ പോവുകയാണ്.